ഹാപ്പി വെഡിംഗ് എന്ന സിനിമയിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് നടി ഗ്രേസ് ആന്റണി. വളരെ കുറച്ച് സീനുകളിൽ മാത്രമേ ഗ്രേസ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂവെങ്കിൽ ആ ഒറ്റ സിനിമയാണ് ഗ്രേസിന്റെ തലവര മാറ്റിയത്. ഹാപ്പി വെഡിങ്ങിലെ പ്രകടനമായിരുന്നു ഗ്രേസിനെ കുമ്പളങ്ങി നൈറ്റ് സിനിമയിലേക്ക് എത്തിച്ചത്. പിന്നാലെ നിരവധി ചിത്രങ്ങളുടെ ഭാഗമാകുവാൻ താരത്തിനായി. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താരം പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. സിനിമയിൽ അഭിനയിക്കുക, നായകനും നായികയ്ക്കും തുല്യവേതനം ലഭിക്കണം എന്ന ആവശ്യം പൂർണ്ണമായി പ്രാവർത്തികമാകില്ല എന്നാണ് നടി പറയുന്നത്. സിനിമ എന്നത് ഒരു ബിസിനസ് ആണ്. നായകനേക്കാൾ തന്റെ പേരിൽ സിനിമ വിറ്റുപോകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം തുല്യവേതനം ആവശ്യപ്പെടാം. തന്റെ പേരിൽ ഒരു സിനിമ വിറ്റ് പോകില്ലെങ്കിൽ എങ്ങനെ നടന്റെ അതേ വേതനം ആവശ്യപ്പെടാൻ കഴിയുമെന്നാണ് നടി ചോദിക്കുന്നത്. നമ്മൾ ഒരു സിനിമയിൽ ജോയിൻ ചെയ്യുന്നു എന്ന് വെച്ചു. ആ സിനിമ എടുക്കുന്നതിന് അതിന്റെ സംവിധായകനും തിരക്കഥാകൃത്തും പ്രൊഡക്ഷൻ ടീമും ഒരു സെല്ലിംഗ് പോയിന്റ് നോക്കിയിട്ടുണ്ടാകും. സിനിമയൊരു ബിസിനസ് ആണ്. ഒരു നടൻ ഉണ്ടാകും, അദ്ദേഹത്തിന്റെ പേരിലായിരിക്കും ആ സിനിമ വിൽക്കുന്നത്. സിനിമയിൽ അഭിനയിക്കുന്ന നടന് ആ നടന്റേതായിട്ടുള്ള മാർക്കറ്റ് ഉണ്ട്. ഒരു സാറ്റലൈറ്റ് വാല്യൂ ഉണ്ടാകും, ബിസിനസ് സൈഡ് ഉണ്ടാകും. ആ സിനിമയിൽ നായികയായിട്ട് വരുന്നത് ഞാനാണെങ്കിൽ എങ്ങനെ തുല്യവേതനം ചോദിക്കും? നായകന്റെ തുല്യവേതനം എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞാൽ താങ്കളുടെ പേരിൽ ഈ സിനിമ വിറ്റുപോകുമോ എന്ന് പ്രൊഡ്യൂസർ തിരിച്ചു ചോദിക്കും. ആ ചോദ്യത്തിന് എനിക്ക് മറുപടിയില്ല. ഒരു സിനിമ വിറ്റുപോകുന്നതിന് ആവശ്യമായ എല്ലാം കാണുന്നത് ആ നടനിൽ ആയിരിക്കാം. ചിലപ്പോൾ സിനിമ വിറ്റുപോകാൻ മാത്രമുള്ള മാർക്കറ്റ് എനിക്കില്ല. ഞാൻ അഭിനയിച്ചാൽ വിറ്റുപോകുമെന്ന രീതിയിൽ ഞാൻ വളർന്നാൽ എന്നെ വെച്ച് സിനിമ ചെയ്യാൻ ഒരാൾ വന്നാൽ എനിക്ക് തുല്യവേതനം ചോദിക്കാം. എനിക്ക് അർഹതപ്പെട്ട തുക ഞാൻ ഇപ്പോൾ വാങ്ങിക്കുന്നുണ്ട്. ഒരു സിനിമയിൽ അഭിനയിച്ചാൽ അതിനെ നായകനേക്കാൾ തുക എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു സിനിമയിൽ അഭിനയിക്കുന്ന സഹനടന് അല്ലെങ്കിൽ സഹനടിക്ക് ഒരിക്കലും നായകന്റെ അത്ര പ്രതിഫലം കിട്ടില്ല. നമ്മുടെ പേരിൽ സിനിമ വിറ്റുപോകുന്ന ഒരു സാഹചര്യം വന്നാൽ അപ്പോൾ മാത്രമേ നമുക്ക് തുല്യവേതനം ആവശ്യപ്പെടാൻ സാധിക്കൂ എന്നാണ് അഭിമുഖത്തിൽ ഗ്രേസ് ആന്റണി പറയുന്നത്.